നമസ്കാരം. ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിൽ കഞ്ചാവും മയക്കുമരുന്ന് മാഫിയും ഒക്കെ അരങ്ങ് തകർക്കുകയാണ്. പല സ്ഥലങ്ങളിൽ നിന്നും കഞ്ചാവ് കേരളത്തിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് മയക്കുമരുന്ന് പിടിക്കാൻ ചെന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്ന അവസ്ഥയിൽ വരെ എത്തി കേരളത്തിലെ കാര്യങ്ങൾ. ഉദ്യോഗസ്ഥർക്ക് പോലും വളരെ കൃത്യമായി അന്വേഷണം നടത്താൻ കഴിയാത്ത രീതിയിലേക്ക് കഞ്ചാവ് മാഫിയ ആക്രമണം നടത്തുന്നു. ജയിലുകളിലും മറ്റും ലഹരി പദാർത്ഥങ്ങൾ യഥേഷ്ടം ഒഴുകുന്നു. പെൺകുട്ടികളെ വില കൂടിയ മയക്കുമരുന്നുകളും മറ്റും കൊടുത്തുകൊണ്ട് ബലാത്സംഗത്തിന് പോലും ഇരയാക്കുന്ന രീതിയിലേക്ക് കേരളം മാറിയിരിക്കുന്നു. കേരളത്തിൽ ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള അന്വേഷണമോ അല്ലെങ്കിൽ ഫലപ്രദമായി ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് മാഫിയകളെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളുമില്ല. കേരളത്തിലെ മുതിർന്ന നേതാവിന്റെ മകനാണ് മയക്കുമരുന്ന് കേസിൽ ജയിലിൽ അകപ്പെട്ട് ഇപ്പോഴും കിടക്കുന്നത്. ഇപ്പോൾ ഇത് പറയാൻ കാരണം കേരളത്തിന്റെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ യെദ്യൂരപ്പ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ അടിച്ചമർത്താൻ നടത്തുന്ന ശ്രമങ്ങളാണ്. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന റെയ്ഡുകളിൽ നിരവധി വിദേശികളെ ഉൾപ്പെടെയുള്ളവരെ പിടിച്ചെടുത്തിട്ടുണ്ട്. രേഖകളില്ലാതെ താമസിക്കുന്ന 38 വിദേശികളെയാണ് അവിടെ നിന്നും പിടിച്ചെടുത്തത്. അവിടെ ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്തത് വിദേശങ്ങളിൽ നിന്ന് പോലും റാക്കറ്റുകളുള്ള ആൾക്കാരാണെന്ന് നേരത്തെ തന്നെ സൂചനകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യെദ്യൂരപ്പ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു നീക്കവുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യാതൊരു വ്യക്തമായ രേഖകളുമില്ലാതെ നഗരത്തിൽ താമസിച്ചതിന് 38 വിദേശികളെയും കഞ്ചാവ് കൈവശം വെച്ച നിരവധി പേരെയും കഴിഞ്ഞ ദിവസം യെദ്യൂരപ്പ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മയക്കുമരുന്ന് നിർമ്മാണത്തിലുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് ബാംഗ്ലൂരിലെ CCB പോലീസ് തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ താമസിക്കുന്ന വിദേശ പൗരന്മാരാണ് മയക്കുമരുന്ന് അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ വിതരണം ചെയ്യുന്നതെന്ന സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അതിരാവിലെ വിദേശികൾ താമസിച്ചിരുന്ന 65 വീടുകളിൽ CCB റെയ്ഡ് നടത്തിയത്. ചില വിദേശികളുടെ വസതിയിൽ നിന്നും 90 എക്സ്റ്റസി ഗുളികകളും കഞ്ചാവും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. NDPS നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിദേശ പൗരന്മാർ ബാംഗ്ലൂരിൽ വലിയ തോതിലുള്ള മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നുണ്ടെന്ന സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ. കഴിഞ്ഞ ദിവസം തന്നെ കർണാടക പോലീസ് ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളും നൽകിയിരുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും വീടുകളിൽ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണെങ്കിൽ അതിന്റെ ഓണറെ, തീർച്ചയായിട്ടും ഓണർ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുമെന്ന സൂചനകളും നേരത്തെ തന്നെ സർക്കാർ പുറത്തുവിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പല ആൾക്കാരും പോലീസിലേക്ക് ഈ വിഷയങ്ങൾ അറിയിക്കുകയാണെന്ന സൂചനകളും ലഭ്യമായിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ യാതൊരു തരത്തിലുള്ള നടപടിയും കേരള സർക്കാർ എടുക്കുന്നില്ല. നിശാപാർട്ടികളടക്കം പ്രത്യേകിച്ച് ലോക്ക്ഡൌൺ കാലത്ത് പോലും പല സ്ഥലങ്ങളിലും നിശാപാർട്ടികൾ നടന്നതിന്റെ സൂചനയുണ്ട്. തൃത്താലയിൽ കഴിഞ്ഞ ദിവസം നടന്ന നിശാപാർട്ടിയിൽ ഒരു ഉന്നതന്റെ മകൻ പോലും പങ്കെടുത്തു എന്നുള്ള സൂചനകളും ലഭ്യമായിട്ടുണ്ട്. കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും തടയിടുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരു സർക്കാർ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ആഭ്യന്തര വകുപ്പിന്റെ വലിയ പരാജയം തന്നെയാണ്. സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട ഒരു ആഭ്യന്തര വകുപ്പാണ് കേരളത്തിലുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.